വർക്കു ഷഠാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജ സ്തമോഭേദരൂപ ഹരിനാരായണായ നമഃ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തേടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റീടുമന്നവനു നാരായണായ നമഃ. എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവമ്പോരുഹാക്ഷ ഹരിനാരായണായ നമഃ. നക്ഷത്ര പങ്ക്തികളും ഇന്ദുപ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമഃ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവനു തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ. അൻപേണമിൻ മനസ്സിൽ ശ്രീനീലകണ്ഠഗുരു വമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ അൻപത്തോരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമഃ. ആദ്യാക്ഷരത്തിലുളവായും ഇതൊക്കെയും ഇതാദ്യാക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരായിവയിൽ ഓരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമഃ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദി ദേവകളും അർക്കേന്ദുമഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിൻമൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമഃ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണ ഹരിഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമഃ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളൊരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നിതാരു തിരുനാമങ്ങളെന്നവനും നല്ലു ഗതിക്കു വഴി നാരായണായ നമഃ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിന് നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമഃ. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരി നാരായണായ നമഃ. റൂഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാവ എന്നു പറയുന്നാകിലും മനസ്സിൽ ആവോ നമുക്കു തിരിയായെന്നുറച്ച തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമഃ. ലുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമഃ. നൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരയ്ക്കുന്നു നാഥനോടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമഃ.
എണ്ണുന്നു നാമജപരാഗാതി പോയിടുവാൻ എണ്ണുന്നിതാറുപടി കേറി കടപ്പതിനു കണ്ണും മിഴിച്ചിവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരിനാരായണായ നമഃ. ഏകാന്തയോഗികളിൽ ആകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമഃ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമഥ ചൊവ്വോടൊരഞ്ചുമപി തത്വമതിൽ മേവുന്ന നാഥ ജയ നാരായണായ നമഃ. ഒത്തിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിൽ എത്തുന്നു മോക്ഷമതിൽ നാരായണായ നമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. ഭഗവത്ഗീതയിലെ 9ാമത്തെ അധ്യായമാണ്. 18 അധ്യായത്തില് സെന്ററിൽ വരുന്ന അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ രാജവിദ്യ എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന് രാജവിദ്യ എന്നാണ് പറയുന്നത്. അത് രാജഗുഹ്യമാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായതുമാണ്, വിദ്യകളുടെ രാജാവുമാണ്. അത്രയും രഹസ്യമായിട്ടുള്ളതും വിദ്യകളില് ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് ഈ 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഈ അറിവ് ആചാര്യന്മാരിൽ നിന്ന് വളരെ രഹസ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ യോഗം എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജവിദ്യ രാജഗുഹ്യമായിട്ടുള്ളതും, വിദ്യകളുടെ രാജാവ്, അതുപോലെ തന്നെ രഹസ്യങ്ങളില് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ഈ അധ്യായത്തില് ഭഗവാൻ ഭക്തിയുടെ സേവനത്തിന്റെ പല കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ ശ്ലോകം നോക്കാം നമുക്ക്. ഈ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. 1ാമത്തെ ശ്ലോകം വായിക്കാം. ഇതിൽ കുറെ ശ്ലോകങ്ങളുള്ള കാരണം കൊണ്ട് ശ്ലോകങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഇത്തിരി വലിയ അധ്യായമായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. നമ്മള് അധ്യായം പ്രധാനപ്പെട്ട അധ്യായം ആയതുകൊണ്ട് കുറെ ശ്ലോകങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ 1ാമത്തെ ശ്ലോകം വായിക്കാണ്. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവേക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷസ്യേ സുഖാത്
ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ അർജുനന് എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? ഈ രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. ഭഗവാനോട് ഒരിക്കലും ആർക്ക് അസൂയ തോന്നിയിട്ടില്ല എന്ന് പറയാണ് ഭഗവാൻ. അർജുനന് അസൂയ തോന്നിയിട്ടില്ല. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയും തോറും അർജുനന് ഭഗവാന്റെ അടുത്തുള്ള ഭക്തി വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അർജുനന് ഭഗവാനോട് അസൂയ തോന്നിയിട്ടില്ല. എത്രയും ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഭക്തി വർദ്ധിച്ചു വരികയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനവും വിജ്ഞാനവും ഗ്രഹിപ്പിച്ചു കൊടുക്കുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാല് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാമെന്ന് പറയാണ്. അപ്പൊ ജ്ഞാനവും വിജ്ഞാനവും ഇവിടെ എടുത്തു പറഞ്ഞു കൊടുക്കാണ്. കാരണം ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്, ഭഗവാനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവിനെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ ഒരു ജ്ഞാനം നമ്മളെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നതിനെയാണ്, പ്രാവർത്തികമാക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനവും വിജ്ഞാനവും അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ഒരിക്കലും ഭഗവാനിൽ അസൂയാലുവായിട്ടില്ല. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഭഗവാൻ ഇത് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാലോ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ഒരു ജ്ഞാനം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനിൽ അർജുനൻ അസൂയയില്ലാത്തൊറ്റ കാരണം കൊണ്ടാണ്. അപ്പൊ അത്രയും നല്ലൊരു ഭക്തനാണ് ആര്? അർജുനൻ എന്ന് ഇവിടെ പറയാണ്. നമുക്കറിയാം നമ്മള് ഭക്തി ഇതിൽ പറയുന്ന വെച്ചാൽ ഇതം ജ്ഞാനം എന്നാ പറയണത് അല്ലെ. ഈ ശ്ലോകത്തിൽ പറഞ്ഞ ഇതം ജ്ഞാനം എന്ന് പറയണ ഈ ഒരു ജ്ഞാനത്തെ കുറിച്ച്, ഈ ഒരു അറിവ്, ശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ജ്ഞാനം എന്താണ്? ശുദ്ധ ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തിയുടെ സേവനത്തില് നമുക്കറിയാം 9 തരത്തിലാണ് ഭക്തിയുടെ സേവനങ്ങൾ പറഞ്ഞത്. എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് ഈ 9 അനുഷ്ഠിച്ചു കഴിഞ്ഞാല്, ഈ 9 ചെയ്തു കഴിഞ്ഞാൽ ആധ്യാത്മികത്തിന്റെ ആ ഉന്നത തലത്തിലേക്ക് ഉയർന്ന്, കൃഷ്ണാവതാരത്തിലേക്ക് ഉയർന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 9 ചെയ്തു കഴിഞ്ഞാൽ, ഒരെണ്ണം ചെയ്താൽ തന്നെ നമുക്ക് മാറ്റം വരും. നമ്മൾ പറഞ്ഞു ശ്രവണം വളരെ പ്രധാനപ്പെടുത്തി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശ്രവണം, കീർത്തനം, പിന്നെന്താണ്? സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഈ നവവിധ ഭക്തിയിലൂടെ നമുക്ക് ആധ്യാത്മിക അവബോധത്തിലോട്ട് ഉയർന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനും കൂടി സാധിക്കുമെന്നാണ് ഈ 1ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ഈ വിദ്യയെ കുറിച്ച് പറയാണ്. ഈ രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. എന്താ പറയണത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്, വിദ്യകളുടെ രാജാവാണെന്ന് പറയാണ് ഈ ജ്ഞാനം. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. എന്താ പറയണത്? ഈ ഒരു ജ്ഞാനം രാജവിദ്യയാണിത്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയും ആണെന്ത് ഈ ഒരു ജ്ഞാനത്തെ കുറിച്ച് പറയണത്. ഈ ഒരു ജ്ഞാനം എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം? നമുക്കറിയാം ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നേരെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു പറഞ്ഞു അല്ലെ. അപ്പൊ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് തന്നെ. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതെങ്ങനെയുള്ളതാണെന്ന് പറയാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണെന്ന് പറയാണ്. അപ്പൊ നമുക്കറിയാം നമ്മളുടെ ശരീരത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഭഗവാൻ സൃഷ്ടിച്ചു തന്നിട്ടുള്ള, ഭഗവാന്റെ സൃഷ്ടിയാണ് നമ്മളുടെ എന്താ പറയാ ശരീരം അല്ലെ. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് എന്താണ്? ഭഗവത് സേവനമാണ്. അപ്പോ ഭക്തിയുടെ സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടി സാധിച്ചു കഴിഞ്ഞാൽ, നേരെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടാണ്? ശാശ്വതമായിട്ടുള്ള സന്തോഷം നമുക്ക് ലഭിക്കാണ്. അപ്പോ ഈ ഒരു ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായതുമാണ്, ഏറ്റവും പവിത്രമായതാണെന്ന് പറയാണത്.
പറഞ്ഞ പോലെ തന്നെ തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ആ ഒരു ജ്ഞാനത്തിന്റെ കാമ്പ് നമുക്ക് എന്തുകൊണ്ട് കിട്ടാണ്? ഈ അധ്യായത്തിലുണ്ട് എന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ് നമുക്ക്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിൽ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം അതീവ രഹസ്യമാണെന്ന് നമുക്ക് ഇതിലൂടെ പറയണം. അപ്പൊ ഈ രാജ്യവിദ്യയുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനം തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ് നമ്മളെടുത്ത്. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് എത്തുന്നു എന്ന് പറയണം, വീണ്ടും എത്തുന്നു എന്ന് പറയണം. അപ്പൊ അവിശ്വാസികൾക്ക് വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധ്യമല്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അവിശ്വാസികൾ എന്താണ്? ആ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല, കാരണം അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല. അതുകൊണ്ട് അവിശ്വാസികൾക്ക് ഭക്തിയുടെ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ലാത്തത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? അവര് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്താണ് ചെയ്യുന്നത്. അവര് ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ വരുന്നില്ല, അവര് ഭഗവാന്റെ സേവനങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അവര് ഭൗതിക ലോകത്തിലെ ഈ ജനന മരണങ്ങളുടെ ചക്രത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവിശ്വാസികൾ എത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാസികൾ എന്ന് പറഞ്ഞാല് ആ വിശ്വാസം എന്നതുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഭഗവാന് കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണമായിട്ട് നമുക്ക് നേടാൻ കഴിയുന്ന ഉറച്ചൊരു ബോധം, ഭഗവാനിലുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന് നമുക്ക് എന്തെന്ന് പറയാം? ഭാഗവതത്തിൽ പറയുന്നുണ്ട്. വിശ്വാസം എന്ന് വെച്ചാൽ നമ്മൾക്ക് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നത് കൊണ്ട് ശരീരത്തിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളും എന്താണ്? തൃപ്തിപ്പെട്ടു പോകുന്നത് പോലെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. അപ്പോ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാല് ഭഗവത്ഗീതയിലെ ആ സിദ്ധാന്തങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദേവി ദേവന്മാരും എന്താകുന്ന പറയണത്? സംതൃപ്തരാകുന്നു എന്ന് പറയണത്. മറ്റെല്ലാ പദ്ധതികളെയും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ വിശ്വസിക്കുക, ഇതിനെയാണ് നമ്മൾ എന്ത് പറയണത്? വിശ്വാസം എന്ന് പറയണത്. ഭാഗവതത്തിൽ പറയുന്നതാണിത്. 4:31-14 ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തില് ഒരു വിശ്വാസത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എന്തിന്റെ പ്രക്രിയ വരുന്നത്? കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയ തന്നെ വരുന്നത്. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞു വരണമെങ്കിൽ 3 തരത്തിലുള്ള ആൾക്കാരുണ്ട്. വിശ്വാസം കുറഞ്ഞവര് പലതരത്തിലുണ്ട്. അപ്പൊ അതില് ഒന്ന് ഭഗവത് സേവനത്തിൽ ഔദ്യോഗികമായിട്ട് ഭഗവാൻ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നാലും അവർ എന്തുണ്ടാവണമെന്നില്ല, ഒരു കൂട്ടര് അവര് അതില് എത്താറില്ല. കാരണം അവരെന്താ ചെയ്യുന്നത്? അവര് കുറച്ചു കാലം ഇതൊക്കെ ചെയ്യും, അതിനുശേഷം അവർ വിട്ടുപോകും. ഇപ്പൊ നമ്മള് ഈ ഭഗവത്ഗീത ക്ലാസ് തന്നെ എടുത്തു കഴിഞ്ഞാല് നമ്മളെ 18 ദിവസത്തെ ക്ലാസ് ആണ്. ചിലര് 18 ദിവസം അല്ലേ എന്ന് വിചാരിച്ചാൽ അറ്റൻഡ് ചെയ്യും. 18 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് ഡ്രോപ്പ് ചെയ്യും. അടുത്ത ലെവലിലോട്ട് അവർ കയറുന്നില്ല. അവര് എന്താണ്? ഉറച്ച വിശ്വാസികളല്ല, അവരത് എന്താന്ന് അറിയാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. സെക്കൻഡ് കാറ്റഗറി എങ്ങനെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ, ഈ പറഞ്ഞ ഫസ്റ്റ് കാറ്റഗറിക്ക് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് പ്രയാസം, അവരത് ഡ്രോപ്പ് ചെയ്ത് പോകണം. സെക്കൻഡ് കാറ്റഗറി എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിച്ചേരുന്നവരായിരിക്കും രണ്ടാമത്തെ കാറ്റഗറി. അപ്പൊ അവർക്ക് കാരണം ഭഗവാനാണ് മെയിൻ ആയിട്ടുള്ളതെന്നൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ചെയ്യും. ആ കാര്യങ്ങളൊക്കെ നേടിന്ന് കഴിയുമ്പോ അവരെന്ത് ചെയ്യും? അവരും അവിടെ വെച്ച് നിർത്തിയിട്ട് പോകാം. അതാണ് സെക്കൻഡ് കാറ്റഗറി. മൂന്നാമത്തെ ഒരു കാറ്റഗറി മാത്രമാണ് എന്ത്? കൃഷ്ണാവബോധത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി മുന്നിലോട്ട് പോകുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു 1000-ൽ ഒരാൾക്ക് എന്നെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ. ആ അറിഞ്ഞവരില് 1000-ൽ ഒരാൾ മാത്രമേ എന്നെ പ്രാപിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഇത് നമ്മൾ പറഞ്ഞില്ലേ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ എടുത്താൽ മതി. 18 ദിവസത്തെ ക്ലാസ്സുകളിൽ നമ്മൾ നോക്കുമ്പോ ചിലപ്പോ ഫസ്റ്റ് ദിവസം കാണാൻ 100 പേരൊക്കെ ഉണ്ടാവാം. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ അത് കുറഞ്ഞു വരും. അതിന്റെ ലെവൽ 2 വരുമ്പോ പിന്നെയും കുറഞ്ഞു വരും. കാരണം ഈ പറഞ്ഞ കാറ്റഗറി കൂടെയാണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ലെവലിലേക്ക് എത്തി വരുമ്പോ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഒരു ഗുരുവിനെ സ്വീകരിച്ച് സേവ ചെയ്യാന്നുള്ള രീതിയിലേക്ക് എത്തുന്നവരാണ്. ചിലപ്പോ അതിൽ 1-2 വ്യക്തികളെ ഉണ്ടാവുള്ളൂ. 100-150 പേരുണ്ടായിരുന്ന 1-2 വ്യക്തികളെ അതിലേക്ക് എത്താനായിട്ടുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അപ്പൊ അല്ലാത്തവർ എന്താ പറയണത്? ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭക്തിയുടെ സേവനം
സേവനത്തിൽ ഇതൊക്കെ നമ്മൾ ഭക്തിയുടെ സേവനാണ് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഈ 1 മണിക്കൂർ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനാണത്, ഒരു സേവനമാണ് നമ്മൾ ആ ചെയ്യുന്നത്. ആ ഭഗവാനെ കുറിച്ച് വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു എന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ ഈ ചെയ്യുന്നത് ഒരു സേവനമാണ്. നമ്മൾ ഭഗവത്ഗീത പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരു സേവനം. നമ്മൾ പറഞ്ഞു നവവിധ ഭക്തിയിലെ ഫസ്റ്റ് ശ്രവണം ആണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പും അത് തന്നെയാണ്. അതിലൂടെ മാത്രമേ നമുക്ക് മുന്നിലോട്ട് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യണം? എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും, എങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ പ്രതികൂലമായാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അത് ഉപേക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. എങ്കിൽ നമുക്കത് മുന്നിലോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എന്താ പറയണത്? അവ്യക്തമായ രൂപത്തില്, ഭഗവാന്റെ ആ വ്യക്തമല്ലാത്തൊരു രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്ന സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അവ്യക്തമായ രൂപം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ പോലുള്ളവർക്കാണ്. നമ്മളുടെ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് ദർശിക്കാനായിട്ട് ആരെ ദർശിക്കാൻ സാധിക്കുന്നില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അവ്യക്തമായ രൂപം എന്ന് പറയുന്നത്. ഭക്തന്മാർക്ക് ദർശിക്കാനായിട്ട് സാധിക്കും, പക്ഷെ നമ്മളെപ്പോലുള്ള സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആരെ ദർശിക്കാൻ സാധിക്കില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, അതാ ശ്രീകൃഷ്ണ നാമാതി ന ഭാവഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവാസുരത്യതഃ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ മുതലായവ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയീഭവിക്കുന്നതല്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ദർശിക്കണമെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗത്തിലൂടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മ പറഞ്ഞു, ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി. പ്രേമാഞ്ജനം എഴുതിയില്ലേ? പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്കാണ് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭക്തന്മാർക്ക് ഭഗവാനെ തന്റെ ഉള്ളിലും പുറത്തും എല്ലായ്പ്പോഴും ദർശിക്കാനായിട്ട് സാധിക്കും. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ സർവ്വവ്യാപിയാണ്, പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. പക്ഷെ എന്താണ്? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധാരണക്കാർക്ക് സാധിക്കുന്നില്ല, ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനാണ്, സർവ്വഭൂതങ്ങളും എന്നിലാണ്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നെന്ന് ഭഗവാൻ ഇവിടെ നമ്മളടുത്ത് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. അപ്പൊ ഭഗവാനാണ് എല്ലാ സൃഷ്ടി നടത്തുന്നതും, എല്ലാ പരിപാലകനും എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കറിയാം. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ എന്താണ് പറയണത്? ഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഞാൻ, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും ഒരംശമായിട്ട് ഭഗവാനെ കാണുന്നില്ല എന്ന് പറയാണ് നമ്മള്. അപ്പൊ നമ്മൾ ഇന്നലെ ഗോലോക ചാർട്ട് നോക്കിയപ്പോ നമുക്കതില് ഭഗവാനിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു ആരൊക്കെ വരുന്നത്? കാരണോദകശായി വിഷ്ണു വന്നു, ഗർഭോദകശായി വിഷ്ണു വന്നു, ക്ഷീരോദകശായി വിഷ്ണു വന്നു. കാരണോദകശായി വിഷ്ണു വന്ന് കാരണം നമ്മൾ കണ്ടു, കാരണോദക സമുദ്രത്തിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവണം നമ്മൾ കണ്ടു. ആ ബ്രഹ്മാണ്ടങ്ങളിലുള്ളിലൊക്കെ നമ്മൾ ആരെയും കണ്ടു? ഗർഭോദകശായി വിഷ്ണുവിനെ കണ്ടു അല്ലെ? ആ ഗർഭോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തിലും ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അതിനുശേഷം പിന്നെ നമ്മള് ക്ഷീരോദകശായി കണ്ടു. ക്ഷീരോദകശായി എന്താണ്? നമ്മൾ ഓരോ ജീവാത്മാക്കളും ക്ഷീരോദകശായി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മുഴുവനും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. ഭഗവാനാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നത്. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനമെങ്കിലും ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല എന്ന് ഭഗവാൻ എടുത്തു പറയണം. എല്ലാവരുടെ സർവ്വവ്യാപിയാണ്, എല്ലാതും ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. അപ്പൊ ഗ്രഹവ്യൂഹങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ എങ്ങനെ നടക്കാണ്? ഒക്കെ ഒഴുകി നടക്കുന്ന പോലെയാണ്. പക്ഷെ എല്ലാതും ഭഗവാന്റെ ശക്തിയാണ് അവിടെ. അതിൽ നിന്ന് എല്ലാം എങ്കിലും എല്ലാത്തിൽ നിന്നും ഭിന്നമായതാണ് ആര്? ഭഗവാൻ. അദ്ദേഹം സ്വതന്ത്രനായിട്ട് സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ടാണ് എന്ത് ഭഗവാൻ പ്രസ്താവിക്കുന്നത്? എന്റെ അചിന്ത്യ ശക്തി പ്രസരണത്തിൽ അവ നിലകൊള്ളുന്നു. അപ്പൊ പരമപുരുഷനായ ഞാൻ അവയിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇതാണ് ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച്. ഭഗവാന്റെ ഐശ്വര്യമാണ്, അചിന്ത്യമായിട്ടുള്ള ഒരു ഐശ്വര്യമാണ് ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ, നമുക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആക്കി തരണം ഒരു ഉദാഹരണത്തിലൂടെ. എന്താ പറഞ്ഞ, ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആകാശത്തിൽ സ്ഥിതി ചെയ്ത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആകാശത്തില് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് എക്സാമ്പിൾ പറയാറുണ്ട്. ഇത് എന്താ പറയണത്, കാറ്റിനെ കുറിച്ച് പറയാണ്. മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആകാശത്തിലെ വായു അല്ലെങ്കിൽ അത് കാറ്റ് പ്രപഞ്ചത്തിലെ ഫുള്ള് ആകാശത്തിൽ മുഴുവൻ നിലനിൽക്കുന്നതാണ് ആ കാറ്റ്. ആ കാറ്റിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെ ചലനത്തെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആ കാറ്റ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് എങ്ങനെ സാധിക്കുന്നത്? ഓരോ വസ്തുക്കൾ അനങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ കാറ്റുണ്ടെന്നുള്ളത്. പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? എങ്കിലും അത് ആകാശത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അത് പോകുന്നില്ല. അതേപോലെ തന്നെയാണ് പ്രത്യക്ഷ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ സാന്നിധ്യത്തെ പറയുന്നത്. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കുടി പോലും അനങ്ങുന്നില്ല. പക്ഷെ നമുക്ക് എന്താണ്, നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷെ ആ ഒരു പുൽക്കുടി അനങ്ങുന്നത്, നമ്മൾ ഓരോരുത്തരും ചലിക്കുന്നതും അനങ്ങുന്നതും ആര് കാരണമാണ്? ഭഗവാൻ കാരണമാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവ്. എല്ലാതും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാതും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. എല്ലാതും സൃഷ്ടിയും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം മുഴുവൻ ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു, ബ്രഹ്മാവിന്റെ ഒരു പകൽ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? പകൽ വരുമ്പോ ഇത് മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവനും ആവിർഭവിച്ചാണ്. രാത്രി വരുമ്പോ എന്താ സംഭവിക്കുന്നത്? അത് മുഴുവനും തിരോഭവിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഇത് മുഴുവനും വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെ ഉള്ളിലോട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ നമ്മള് ഇന്നലെ പറഞ്ഞത് തന്നെ, കാരണോദകശായി വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ ഈ ആദിപുരുഷനായ മഹാവിഷ്ണു അതിൽ ഉൾപോകാണ്. കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ആ രോമകൂപത്തിൽ നിന്ന് ഗർഭോദകശായി പ്രപഞ്ചങ്ങൾ ഉണ്ടാകാണ്. ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. അങ്ങനെ ഓരോ പ്രപഞ്ചം സൃഷ്ടിച്ച് പിന്നെ ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് സ്വയം വന്നിട്ട് നമ്മൾ ഓരോരുത്തരിലും ഇരിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ. അതിനുശേഷം പിന്നെന്താണ് സംഭവിക്കുന്നത്? നമ്മളെ ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ച് പറയുന്നുണ്ട്, നമുക്ക് ഈ പ്രപഞ്ചം മുഴുവനും അതിനുശേഷം എന്താണ് അത് ആവിർഭവിക്കുന്നു. ബ്രഹ്മാവിന്റെ ഒരു പകൽ വരുമ്പോ ഈ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു രാത്രി വരുമ്പോഴോ ഇത് മുഴുവനും തിരോഭവിക്കുന്നു പറയുന്നത്. അപ്പൊ 1000 ഒരു കൽപ്പാണ് പറയുന്നത്. ഒരു കൽപ്പം 1000 പകലുകളാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഒരു രാത്രി വരുമ്പോ എന്താണ് 2000 വരും. 1000 പകലും വരും, 1000 രാത്രി വരും. അപ്പൊ ഒരു കൽപ്പത്തിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ സംഭവിക്കുന്നത്? ഒരു ബ്രഹ്മാവിന്റെ പറയുമ്പോ പകല് വരുമ്പോ ഇത് മുഴുവനും പ്രപഞ്ചം മുഴുവൻ ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു രാത്രി വരുമ്പോ ഇത് മുഴുവനും വീണ്ടും വൈൻഡപ്പ് ചെയ്തു പോകാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്ന, ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിപ്പിക്കുവാൻ കഴിയുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഇനി എന്താ പറയുന്നത്? ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ, പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കർമ്മങ്ങളൊന്നും ആരെ ബന്ധിക്കുന്നില്ല? ഭഗവാനെ ബന്ധിക്കാനായിട്ട് കഴിയുന്നില്ല. ഭൗതിക പ്രവർത്തനങ്ങളോട് ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ്. ഒരു ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാണ്. ഈ പറഞ്ഞ ഈ പ്രവർത്തനങ്ങളൊന്നും ഭഗവാനെ ബന്ധിക്കുന്നില്ല. പക്ഷെ ഈ പ്രവർത്തനങ്ങളോടൊന്നും ബന്ധപ്പെടാതെ ഭഗവാൻ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുന്നു. ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യാന്ന് പറഞ്ഞ ഭഗവാൻ ഒന്നും ചെയ്യാതിരിക്കുന്നു എന്നല്ല അവിടെ അർത്ഥമാക്കുന്നത്. എന്താണ് പറയണത്?
ഭഗവാൻ ആധ്യാത്മിക ലോകത്തിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും ശാശ്വതവും ആനന്ദവുമായ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്ന ഭൗതിക കർമ്മങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തന്റെ വിവിധ ശക്തികളാണ് ഭഗവാന്റെ ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് നമ്മൾ പറഞ്ഞു. ആരാണ് ഭൗതിക കർമ്മങ്ങൾ മുഴുവൻ ചെയ്യുന്നത്? ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാണ് ഇത് മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. കൽപ്പന പ്രകാരം ഈ ഭഗവാന്റെ കൽപ്പന പ്രകാരം ഇതെല്ലാം നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുന്നത് എന്താണ്? പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നതാണ്, ഒരാളെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിക്കുകയാണെങ്കിൽ, ഒരു ജഡ്ജി ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ മറ്റൊരാളെ തടവിലാക്കും. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ജഡ്ജി വിധിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ ജഡ്ജി അവിടെ എങ്ങനെയാണ്? ഉദാസീനനാണെന്നാ പറയണത്. ജഡ്ജിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ആ ജഡ്ജിയെ സംബന്ധിച്ച് ജഡ്ജി ആ നിയമം നടപ്പിലാക്കുന്നു എന്നല്ലാതെ ജഡ്ജിയെ ഇതൊന്നും ബാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ആരുടെ സ്ഥിതി? ഭഗവാന്റെ സ്ഥിതി എന്നും ഇവിടെ എടുത്തു പറയാണ്. അതുകൊണ്ടാണ് ഉദാസീനനെ പോലെ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മയാ ദേഷ്യേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനി എന്താ ഇവിടെ പറയുന്നത്? അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ രണ്ട് ശക്തിയെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഒന്ന് ഉത്കൃഷ്ട ശക്തി, അധമ ശക്തിയും, ഒന്ന് ഉത്കൃഷ്ട ശക്തി അല്ലെ. ഭഗവാന്റെ അധമ ശക്തിയാണ് എന്താണ്? ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്യാണ്? ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അത് നിയമം അനുസരിച്ച് അത് ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആര്? ഈ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എല്ലാ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതിയാണ്. ഭഗവാന്റെ ഒരു എനർജിയാണത്. ഭഗവാന്റെ ഒരു ശക്തിയാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഭഗവാന്റെ ഒരു ശക്തിയാണ് ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി. ഭൗതിക ലോകത്തില് എല്ലാ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം അപ്പൊ ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിൽ തന്നെയാണ്. ഭൗതിക പ്രകൃതിയെ ഭരണ ചുമതല ഏൽപ്പിച്ചിരുന്നതിലും ഇത് മുഴുവനും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്, ഇവിടെ പ്രവർത്തനം നടക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞുതരാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയില് എല്ലാ ഈ ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നു. അത് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഇവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അവജാനന്തി മാമൂഢം മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ ഈ മൂഢന്മാര് നിന്ദിക്കുന്നു എന്നാ പറയുന്നത്. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ മൂഢന്മാർക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാനെ എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ശക്തിയെ കുറിച്ച് അറിയാത്തവര് ഭഗവാൻ എന്താ വിചാരിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് ഭഗവാനെ കാണുന്നത്. കാരണം ഭഗവാന്റെ ശരിയായ രൂപത്തെ അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ആ രൂപത്തെ കാണുന്നവരെ ആര് മറച്ചു പിടിക്കാണ്? യോഗമായ ഭഗവാന്റെ ആ രൂപത്തെ കാണുന്നതിൽ നിന്ന് മറച്ചു വെക്കാണ് ചെയ്യുന്നത്. അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തി അതാരാണ്? രാധാറാണി അതായത് യോഗമായ മൂഢന്മാരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുന്നത് കൊണ്ട് അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായി എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ ദർശിക്കുന്നത് ആർക്ക് മാത്രമേ ദർശിക്കാൻ സാധിക്കുന്നുള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് സാധാരണ ഒരു മനുഷ്യനാണെന്നാണ് എല്ലാവർക്കും കരുതാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ശരിക്കും ആരാണ്? ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയില്ലേ. പരമപുരുഷനും ആദിപുമാനുമായ ഭഗവാനാണ് കൃഷ്ണൻ എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാനെ ആ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് മൂഢന്മാർക്ക് സാധിക്കുന്നില്ല. ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. മൂഢന്മാർക്ക് ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവം അറിഞ്ഞുകൂടാ എന്നുള്ളത് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അവജാനന്തി മാമൂഢ മാനുഷ്യാം തനും ആശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. മൂഢന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് നമുക്കറിയാം. എന്താണ് പറഞ്ഞത്? കുരുക്ഷേത്ര യുദ്ധത്തില്
കുരുക്ഷേത്ര യുദ്ധകളത്തിലെ പാണ്ഡവന്മാർക്ക് അതേപോലെ തന്നെ ഭീഷ്മദേവനൊക്കെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് അറിയണ്ടായിരുന്നില്ല ഭഗവാൻ ആരാണെന്നുള്ളത്. എന്തുകൊണ്ടാണ്? ഇതന്നെ ഭക്തന്മാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മൂഢന്മാർക്ക്, ഭക്തിയില്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഇപ്പൊ ശിശുപാലനായിക്കോട്ടെ, കംസനായിക്കോട്ടെ, ഇവർക്കൊന്നും ഭഗവാനെ കാണുമ്പോഴും ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് അവർക്കെല്ലാം മനസ്സിലാവുന്നത്. കാരണം അവരൊക്കെ ആരാണ്? അവരൊക്കെ ഭക്തന്മാരല്ല, മൂഢന്മാരായിരുന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മോഹാശ മോഹ കർമാണ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ അസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ ഇങ്ങനെ കൃഷ്ണാവബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ചിലരെന്താ പറയുക, കൃഷ്ണാവബോധമൊക്കെ നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്നവരുണ്ടാവും ചിലര്, അല്ലെ? അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പരമപുരുഷനാണെന്ന് അംഗീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായില്ലെങ്കിൽ ഭക്തിപൂർവ്വ സേവനത്തിന്റെ പക്വഫലം, ഭഗവാന്റെ സാന്നിധ്യം അവർക്കൊരിക്കലും ലഭിക്കില്ല. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊരിക്കലും ഭഗവാന്റെ സാന്നിധ്യം ലഭിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഭഗവാനെ ആസ്വദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും അങ്ങനെ ഒടുവിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ചെയ്യുന്നവർക്ക് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിച്ചു കഴിഞ്ഞാൽ അവർക്ക് തോൽവിയല്ലാതെ വേറൊരു വഴി ഉണ്ടാവില്ല എന്ന് പറയുന്നത്. കാരണം അപ്പൊ ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ ഈ വ്യാമോഹത്തിൽ പെട്ടത്, ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്തായി പോകാണ്? പാഴായി പോകാണ്. ഇവിടെ അവരുടെ എല്ലാ പ്രയത്നങ്ങളും എല്ലാതും പാഴായി പോകണം. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ ഫലം അവർക്ക് ലഭിക്കാതെ പോകാണ്. അതുകൊണ്ട് വ്യാമോഹാവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ആ ജ്ഞാനം ആർജിച്ചതുമെല്ലാം പാഴായി പോകുന്നു. എങ്ങനെയുള്ളവർക്ക്? ഈ നിരീശ്വരവാദങ്ങളായ ആശയങ്ങളെല്ലാം ആകൃഷ്ടരാകുന്നവർക്ക്, ഭൗതിക പ്രകൃതിയിലെ വ്യാമോഹത്തില് ആകൃഷ്ടരായവർക്ക്, അസുര സ്വഭാവികൾക്ക്, ഇവർക്കെല്ലാം അവരുടെ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ആ ഫലോദിഷ്ട കർമ്മങ്ങളും, എന്തൊക്കെ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, ജ്ഞാനം ആർജിച്ചിട്ടുണ്ടോ, അതെല്ലാം അവരുടെ പാഴായി പോകാണ് ചെയ്യുന്നത്. അത് ഭഗവാൻ ഇവിടെ പറയണ, ഭഗവാൻ ഒരു മനുഷ്യനാണെന്ന് കരുതുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇതൊക്കെ പാഴായി പോകുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ച് പറയുന്നത്, മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി ആശ്രിതാഃ ഭജന്ത്യന്യ മനസോ ജ്ഞാതോ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കളെ കുറിച്ച്, മഹാത്മാക്കളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ മഹാത്മാക്കളായിട്ടുള്ളവർ ഭഗവാന്റെ ഉയർന്ന തലത്തിലുള്ള പരിശുദ്ധ ഭക്തന്മാരാണ് അവരല്ലേ. അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറയാണ് ഇവിടെ. ഭഗവാന്റെ അന്തരംഗ ശക്തി അവരെന്ത് ചെയ്യാണ്? അതായത് യോഗമായ അവരെ സുരക്ഷിതരാക്കാണ് ചെയ്യണത്. അപ്പൊ ഭഗവാന്റെ മൂഢന്മാരെ ഭഗവാനെ കാണുന്നതിൽ നിന്ന് ആര് തടയാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി മൂഢന്മാർക്ക് ഭഗവാൻ ഒരിക്കലും കാണാനായിട്ട് സമ്മതിക്കാത്തതുപോലെ മഹാത്മാക്കൾക്ക്, ശുദ്ധ ഭക്തന്മാർക്ക് എല്ലാ തരത്തിലുമുള്ള സുരക്ഷിതത്വം ആര് നൽകാണ് ഇവിടെ? ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് യോഗമായ നൽകാണ് ചെയ്യുന്നത്. അപ്പോ യോഗമായ മഹാത്മാക്കളെ ഭഗവാന്റെ മഹാത്മാക്കളെ സംരക്ഷിക്കുന്നു. ഒപ്പം തന്നെ മൂഢന്മാർക്ക് ഭഗവാന്റെ ദർശനം നിരാകരിക്കുകയും ചെയ്യുന്നത് ആരാണ്? യോഗമായാണെന്ന് ഇവിടെ എടുത്തു പറയാണ് നമുക്ക്. അല്ല, അങ്ങനെയുള്ളവർക്ക്, മൂഢന്മാരാണെങ്കിൽ ആ ബോധത്തിൽ, ശരീരബോധത്തിലുള്ളവരാണെങ്കിലോ ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്താ ചെയ്യണത്? അവരെ ഭഗവാനിലേക്ക് ആകർഷിക്കാൻ സമ്മതിക്കാതെ ബഹിരംഗ ശക്തി, അതായത് നമ്മളെ ദുർഗാദേവി അവരെന്ത് ചെയ്യാണ്? അവരെ പ്രകൃതിയിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതിയുടെ കീഴിലേക്ക് അടുപ്പിച്ച് അവർക്ക് എന്ത് ചെയ്യാണ്? അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ ഭൗതിക പ്രകൃതിയുടെ ആ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി, ക്ലേശങ്ങളിൽ
മൃത്യുജരാവ്യാധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കേണ്ടി വരണം. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവരെങ്ങനെയുള്ളവരായിരിക്കും? അവര് സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് എന്നെ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഒരു മഹാത്മാവ് കൃഷ്ണനിൽ ഒഴികെ മറ്റൊരു വിഷയത്തിൽ എന്തുണ്ടാവില്ല? താല്പര്യമുണ്ടാവില്ല. കാരണം കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും ആർക്കറിയാം? ഒരു മഹാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അതിന് യാതൊരു സംശയം ഉണ്ടാവില്ല. അങ്ങനെ ഒരു മഹാത്മാവ് മറ്റു മഹാത്മാക്കളായ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കത്തിലൂടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവര് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതാണ് മഹാത്മാക്കളുടെ പ്രത്യേകത ഇവിടെ പറയുന്നത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് കൂടി ആരാധിക്കുന്നു. ഇവിടെ എന്താ പറയണത്? അവര് എങ്ങനെയാണ് ചെയ്യണമെന്ന് പറയാണ്. ഒരു മഹാത്മാവ് ഒക്കെ ഇവര് എങ്ങനെയാണ് ചെയ്യണെന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞത്. എങ്ങനെ ചെയ്യണത്? സതതം കീർത്തയൻ തോമാം എന്ന് പറഞ്ഞത്. സതതം എല്ലായ്പ്പോഴും എന്ത് ചെയ്യാണ്? കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അത് പ്രാക്ടിക്കൽ ആക്കേണ്ടത് എങ്ങനെയാണ് പറഞ്ഞത്? ഒരു ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എങ്ങനെയാണ് പ്രാക്ടിക്കൽ ആക്കേണ്ടത്, അത് പ്രായോഗികമാക്കേണ്ടത് എങ്ങനെയാന്ന് പറയുന്നത്. സതതം കീർത്തയൻ തോമാം, എപ്പോഴും എന്ത് ചെയ്യാ? എന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്ത് ചെയ്യണം? എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. ഈ മഹാത്മാക്കളെല്ലാം ഭഗവാനെ നിരന്തരം ഭക്തിയോടെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭക്തന്മാര് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെയും ഭഗവാനുള്ള വിശ്വാസത്തോടെയും പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് അവർ നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഒരു മഹാത്മാവിന്റെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒരു മഹാത്മാവ് എപ്പോഴും എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ ഗുണങ്ങൾ എപ്പോഴും കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് അയാൾക്ക് അതല്ലാതെ വേറൊന്നും ചെയ്യാനില്ലല്ലോ. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ നിരാകാരവാദിയല്ല, ഭഗവാന് ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ രൂപത്തിലാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരാധിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, കീർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ പുണ്യനാമങ്ങൾ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ച് ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കുറിച്ച് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് ഒരു ഭക്തൻ ഏതൊരു സമയത്തും ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ നിശ്ചയദാർഢ്യത്തോടെ ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ അത് മാത്രല്ല, ഭക്തിയുള്ള സേവനത്തില് ഒഴിച്ചുകൂടാവാനാത്ത ചില വ്രതങ്ങൾ പറയുന്നുണ്ട്. ഏകാദശി പോലുള്ള ഭഗവാന്റെ അവതാര ദിനങ്ങള്, അങ്ങനെയുള്ള വ്രതങ്ങളെല്ലാം എടുത്ത് എന്ത് ചെയ്യണ? ഭഗവാനിലേക്ക് അടുക്കാനുള്ള, ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികൾ ഓരോന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഒട്ടും ഭഗവാന്റെ എന്താ പറയണത്, ഈ പറഞ്ഞ രീതിയിലുള്ള യാതൊന്നും ഒഴിവാക്കാതെ മഹാത്മാക്കൾ എപ്പോഴും അനുഷ്ഠിച്ചു പോരുന്ന കൊണ്ട് അവരുടെ അഭിലാഷങ്ങൾ എപ്പോഴും നിറവേറ്റിക്കൊണ്ടിരിക്കും ഭഗവാൻ. അവരുടെ എപ്പോഴും ആഗ്രഹം എന്താണ്? എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കണം, ഭഗവാന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുക, ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരിക്കണം എന്ന് ഭഗവാനെ ഭക്തിയോട് ആരാധിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ആരുടെ ആഗ്രഹം വരുന്നത്? ഈ മഹാത്മാക്കളുടെ ആഗ്രഹങ്ങൾ വരുന്നത്. ഇതിനൊക്കെ നമുക്ക് ആരുടെ ഒരു സഹായം കൂടി തേടാവുന്നതാണ്? ഒരു നിപുണനായ ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് തേടാവുന്നതാണ്. അപ്പൊ ഗൃഹസ്ഥനായിക്കോട്ടെ, സന്യാസി ആയിക്കോട്ടെ, ബ്രഹ്മചാരി ആയിക്കോട്ടെ, ഏത് അവസ്ഥയിലായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ആയാലും ശരി, നമുക്ക് എന്താണ്? ഏതൊരവസ്ഥയിലും ഭഗവത് സേവനം, ഭഗവത് ഭക്തിയോടെ സേവനം നിർവഹിച്ചു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ മഹാത്മാവായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഏതൊരവസ്ഥയിലായാലും, ഈ പറഞ്ഞ പോലെ ചതുരാശ്രമങ്ങളിൽ ഏതിലായാലും, സന്യാസത്തിലായാലും ഗൃഹസ്ഥനായാലും ബ്രഹ്മചരി ആയാലും ഈ പറഞ്ഞ രീതിയിൽ ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം അർപ്പിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മഹാത്മാവായിട്ട് മാറാനായിട്ട് സാധിക്കും. പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം വൃക്സാമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ.
എന്താ പറയുന്നത് ഇവിടെ, ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. ഭഗവാനാണ് എല്ലാവരുടെയും പിതാവും മാതാവും പിതാമഹനും രക്ഷകനും എല്ലാം ഭഗവാൻ തന്നെയാണ്. അഹം ബീജ പ്രദാപിത എന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു നമ്മളടുത്ത്. പിന്നെ അത് മാത്രമല്ല, അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആരെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്? നമ്മൾ പറഞ്ഞു, വേദങ്ങളിൽ മുഴുവൻ അറിയുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്. പവിത്രമാകുന്നതും പ്രണവവും എല്ലാതും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് എടുത്ത് പറയണം. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നത്. ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. എല്ലാതും ഭഗവാനെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ തന്നെയാണ്. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം എന്താണ്? കൃഷ്ണാവബോധത്തിലോട്ടുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമാകുന്നുള്ളൂ. അതുകൊണ്ട് അതിൽ കൂടെയാണ് നമുക്ക് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അതനുസരിച്ച് നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എല്ലാ വേദങ്ങളിലും പറഞ്ഞിരിക്കുന്ന മന്ത്രം എന്താണ്? മുന്നിൽ വന്നിരിക്കുന്ന മന്ത്രമാണ് പ്രണവം. അതുകൊണ്ട് പ്രണവം എന്ത് തന്നെയാണെന്ന് പറയുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. വേദങ്ങളിലൂടെ അറിയുന്നത് ഭഗവാനെ കുറിച്ച് തന്നെയാണ്. ആ എല്ലാ വേദങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് എന്ത് മന്ത്രമാണ്? പ്രണവ മന്ത്രമാണ്. ആ പ്രണവ മന്ത്രവും ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടി സംഹാരം എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. എന്താ ഇവിടെ പറയണത്? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ കൃഷ്ണനാണ് എല്ലാത്തിന്റെ പ്രാപ്യസ്ഥാനം എന്ന് മനസ്സിലാക്കണം. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല? അത് മനസ്സിലാക്കുന്നില്ല. കൃഷ്ണനെ കുറിച്ച് അറിയാത്തവരാണെങ്കിൽ അതെന്താണ്? അത് തെറ്റായ രീതിയിൽ പറയാണ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താ പറയണത്? സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണെന്ന് പറയാണ് ഇവിടെ ഭഗവാൻ പറയാണ്. എല്ലാതും ഞാൻ തന്നെയാണ്. എല്ലാവരുടെ ഉറ്റമിത്രവും ഞാൻ തന്നെയാണ്. എല്ലാവരുടെ ആശ്രയവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് പറയണം. അപ്പൊ കൃഷ്ണനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ഭൗതിക ലോകങ്ങൾ മുഴുവനും. ആര് സൃഷ്ടിച്ചതാണ്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെ. ഭഗവാനാലാണ് സൃഷ്ടി വന്നിട്ടുള്ളത്. പിന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. കൃഷ്ണനിൽ നിന്ന് ഇതൊന്നും എന്തല്ല ഭിന്നങ്ങളായിട്ട് കൃഷ്ണ അംശങ്ങളാണ് ഇതൊക്കെ. ഭഗവാനിൽ നിന്നൊന്നും വ്യത്യസ്തരല്ല എന്ന് പറയുന്നത്. ഭഗവാന്റെ അംശമാണ് ഇതെല്ലാതെന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണന്റെ സാമീപ്യം തന്നെയാണ്. ഒരാള് നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കണം. അല്ലയോ അർജുന, ഞാൻ അടുത്തില്ലെന്നാ പറഞ്ഞ, അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ എല്ലാത്തിനും ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ വിവിധ ശക്തികളിലൂടെയാണ് എല്ലാവർക്കും വേണ്ട ഊർജം ഭഗവാൻ പ്രദാനം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നതും മഴക്കാലത്ത് വേനൽക്കാലത്ത് മഴ പെയ്യിക്കാതെ തടയുന്നതും മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നതും എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ജീവിതകാലത്തിന്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത്, അത് നിലനിർത്തി കൊണ്ടുപോകുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മൃത്യുരൂപത്തിൽ ലാസ്റ്റ് ടൈമില് അന്ത്യസമയത്ത് മൃത്യുരൂപത്തിൽ വരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകിയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങൾ അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപവും ആര് തന്നെ? കൃഷ്ണൻ തന്നെയാണ്. പിന്നെ ഈ വൃന്ദാവനത്തില് ദ്വിഭുജനായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നുകൊണ്ട് ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ നടത്തിയ ലീലകളും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആര് തന്നെയെന്നോട് ഭഗവാൻ പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഇതൊക്കെ രഹസ്യമായിട്ടുള്ള അറിവുകളാണ് ഈ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഭഗവാൻ.
സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്നും മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. ഇനി സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വേദപഠനം നടത്തുക. കാരണം വേദപഠനത്തിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും ആരെ കുറിച്ച് അറിയാനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ്. എന്തിന്റെ ആഗ്രഹം വെച്ചിട്ടാണ് ചെയ്യുന്നത്? സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് സോമപാനം ചെയ്യുന്നവരും മറ്റൊരു തരത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ അങ്ങനെ സ്വർഗ പുണ്യ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യേണ്ടി വരും? ഇന്ദ്രന്റെ ലോകത്തിലോട്ട്, സ്വർഗരാജ്യത്തിലോട്ട് പോകാണ് ചെയ്യുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തി നേടിക്കഴിഞ്ഞാൽ അവര് പുണ്യലോകമായിട്ടുള്ള സ്വർഗരാജ്യത്തിൽ പോയിട്ട് അവിടെ എന്തനുഭവിക്കുകയാണ്? അവര് പുണ്യങ്ങളെ അനുഭവിക്കേണ്ടി വരാണ്. ഈ പുണ്യങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും അവര് എവിടേക്ക് തന്നെ വേണ്ടി വരും? ഇവിടെ ഭൗതിക ലോകത്തിലോട്ട് തന്നെ വന്ന് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അടുത്ത ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. ഇങ്ങനെ സ്വർഗീയമായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇങ്ങനെ സുഖങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം പുണ്യകർമ്മങ്ങൾ ഫലം നഷ്ടപ്പെടുമ്പോൾ അവരെന്ത് ചെയ്യും? ഈ നശ്വരമായിട്ടുള്ള ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ്. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന വേദങ്ങൾ അനുസരിച്ച് ഇത് മുഴുവൻ ചെയ്തുകൊണ്ട് സുഖാനുഭാവികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അവർക്ക് ഈ സുഖത്തിന്റെ പിന്നാലെ പോകുന്നവർക്ക്, ഭൗതിക സുഖം അന്വേഷിച്ചു പോകുന്നവർക്ക് എന്താണ്? അവർ വീണ്ടും ഈ പുണ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തില് വന്ന് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ അവർക്ക് വേറൊന്നും കിട്ടുന്നില്ല എന്ന് പറയണം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവർക്ക് അവരെന്താണ്? എത്ര ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോയാലും അവര് ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങൾ അല്ലെങ്കിൽ പാപഫലങ്ങൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്. അപ്പൊ ഈ ജന്മമൃത്യുവിന്റെ ഈ പരമ്പരയിൽ നിന്ന് അവർക്കൊരു മാറ്റം ഉണ്ടാകുന്നില്ല. എങ്ങനെയുള്ളവർക്ക്? ഈ സുഖാനുഭോഗാന്വേഷികൾക്ക്, സുഖങ്ങള് അന്വേഷിച്ചു പോകുന്നവർക്കാണ് പറയുന്നത്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോ എന്റെ ദിവ്യരൂപത്തെ ആരാധിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അപ്പൊ ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ ആരാധിച്ചുകൊണ്ട് ആരാണോ പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ ഒരു നിമിഷം പോലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? ഭക്തന്മാർക്ക് സാധിക്കുന്നില്ല. ഭക്തന്മാര് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെല്ലാം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവര്, ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഭക്തന്മാര്. ആ ഭക്തന്മാർക്ക് വേണ്ടുന്നതെല്ലാം ആര് നൽകാണ്? ഭഗവാൻ നൽകുന്നു പറയാണ്. പിന്നെ അത് മാത്രല്ല, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അവർ ഏതൊരു സമയത്തും ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ പറഞ്ഞു ശ്രവണം കീർത്തനം, പിന്നെന്താണ്? ശ്രവണം കീർത്തനം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം അല്ലെ. ഇങ്ങനെ പല രീതിയിലൂടെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഭക്തന്മാര്. അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാൻ നിലനിർത്തി കൊടുക്കുന്നു. അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ച് എന്താണ്? അവർക്ക് കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഈ ക്ലേശപൂർണമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമ്മൾ പറഞ്ഞു ജന്മമൃത്യു പരമ്പരയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരാണ്. പക്ഷെ ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക്, ഭഗവാനെ വിശ്വസിച്ച് ആരാധിക്കുന്നവർക്ക് ഉള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കും, അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുന്നു എന്ന് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ദേവതാ ഭക്ത യജന്തേ സത്തയാനിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യാവിധി പൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ
വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ കുന്തിപുത്ര എന്നാൽ അവരെന്നെ ചെയ്യുന്നത് വിധിപൂർവമല്ല. എന്താ പറഞ്ഞത്? അവിധിപൂർവകം എന്നാ പറയുന്നത്. യജന്ത അവിധിപൂർവകം, വിധിപൂർവകമല്ല അവര് ചെയ്യുന്നതെന്ന് ഭഗവാനോട് എടുത്തു പറയാണത്. അവര് ഭഗവാൻ ആരാധിക്കുന്നത് അവിധിപൂർവകമാണെന്ന്. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവര് ചെയ്യുന്നത് എങ്ങനെയാണ്? വിധിപ്രകാരമല്ല അവര് ചെയ്യുന്നത്. നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ എന്താ ഒരു ഉദാഹരണം പ്രഭുപാദർ പറയുന്നത്, ഒരു മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അറിയാത്തത് കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. പിന്നെ ഒരു ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും പോഷണം നൽകാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, ഭക്ഷണം കഴിച്ചാൽ മതി. വയറ്റിൽ ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ എല്ലാ അവയവങ്ങൾക്കും പോഷണം കിട്ടും. അത് മനസ്സിലാക്കാതെ നമ്മൾ പ്രയോഗിക്കുന്നത് മനസ്സിലാക്കാതെ ആണെങ്കിൽ, അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭഗവാനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താ പറയുന്നത്? നമ്മൾ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരെ മാത്രം ആരാധിച്ചാൽ മതി? ഭഗവാനെ മാത്രം ആരാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള ദേവന്മാരും എന്താണ്? അവരും സന്തോഷിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ദേവന്മാരും എല്ലാവരും, നമ്മളിപ്പോ ഭഗവാന്റെ വിരാട് രൂപം വരുമ്പോൾ മനസ്സിലാവും ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാവരും വരുന്നത്. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ ദേവന്മാരും സന്തോഷിപ്പിക്കും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആരെ ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ? ഭഗവാനെ ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതെന്താ പറയണത്? അത് വിധിപ്രകാരമല്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറഞ്ഞു തരാണ് നമുക്ക്. യാന്തി ദേവാവ്രത ദേവാൻ പിത്രാൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? നമ്മൾ ഇന്നലെ ഇപ്പൊ ഗോലോക ചാട്ടിൽ കണ്ടില്ലേ, ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അവർ ആ ദേവന്മാരോടൊപ്പം പോയിട്ട് ജനിക്കുന്ന പറയണത്. പിതൃപൂജ ചെയ്യുന്നത് പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാണെങ്കിലോ അവരോടൊപ്പമാവും ജനിക്കേണ്ടി വരുന്നത്. ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് നമ്മൾ കണ്ടു, ഗോലോക വൃന്ദാവനത്തിൽ ഭക്തന്മാരുണ്ടാവും നമ്മൾ പറഞ്ഞു. അവിടെയുള്ള ഭക്തന്മാരാണ് വിശ്വാസപൂർവ്വം ഭഗവാൻ ആരാധിക്കുന്നവരാണ്. അവർക്കൊരിക്കലും ഈ ഭൗതിക ലോകത്തിലോട്ട് വീണ്ടും തിരിച്ചു വരേണ്ടതായി വരുന്നില്ല. പക്ഷെ ദേവന്മാരെ ആരാധിക്കുന്നവരായിക്കോട്ടെ, പിതൃപൂജകൾ ചെയ്യുന്നവരായിക്കോട്ടെ, ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വന്ന് ജന്മമെടുക്കേണ്ടതായി വരുന്നു. മാത്രമല്ല ഇവരൊക്കെ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്ത് പോയിട്ടാണ് ജന്മമെടുക്കുന്നത്. ഭഗവാന്റെ ലോകത്തിലല്ല പോകുന്നത്. ഏത് ലോകത്തിലാണോ, ഏത് ദേവനെയാണോ അവർ ആരാധിക്കുന്നത്, ദുർമന്ത്രവാദം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിതൃപൂജകൾ ചെയ്ത് പിതൃക്കളോടൊപ്പം ജനിക്കുക, ദുർമന്ത്രവാദികൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലോകത്തില് പൈശാചികമായിട്ടുള്ള ലോകങ്ങളിലായിരിക്കും പോവുക. ഭക്തന്മാര് മാത്രമാണ് ഭഗവാന്റെ ഒപ്പം പോകുന്നത്, ഭഗവാന്റെ ലോകത്തിലോട്ട് പോകുന്നതെന്ന് ഇവിടെ ഭഗവാൻ എടുത്തു പറഞ്ഞു തരാണ് നമുക്ക്. ഇനി ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയാണ് നമുക്ക് പറഞ്ഞു. ഇനി ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്ന് ഭഗവാൻ പറയാണ്. പത്രം പുഷ്പം ഫലം തോയം യോമാം ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതാം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. ഇനി എന്താ പറയണത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, അത് ഇലയായിക്കോട്ടെ പൂവായിക്കോട്ടെ ഫലമോ ജലമോ ആകട്ടെ ഞാനത് സ്വീകരിക്കും. എങ്ങനെ കൊടുക്കണം എന്ന് മാത്രം ഭഗവാൻ പറയണത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭക്തന്മാര് അത് ഇലയായിക്കോട്ടെ പൂവായിക്കോട്ടെ എന്താ പറയാ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ ജലമായിക്കോട്ടെ അത് ഭഗവാൻ സ്വീകരിക്കും. അത് എന്തായിരുന്നാലും വിരോധമില്ല. പക്ഷെ അത് എങ്ങനെ കൊടുക്കണം? ഭഗവാന് സ്നേഹത്തോടും ഭക്തിയോടും കൂടി കൊടുക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കേണ്ടതെന്നാണ് ഭഗവാൻ ഇപ്പൊ നമുക്ക് പറഞ്ഞു തരുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലോട്ട് വരും. അതിന് എങ്ങനെയാന്നുള്ളത് ഭഗവാൻ ഇപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു. ഇനി പിന്നെ അടുത്തിൽ എന്ത് പറഞ്ഞത്? യത് കരോഷി യദശ്നാസി യച്ചു ഹോഷി ദദാസി യത്
യത്പസ്യസി കൗന്ദേയ തത്പുരുഷോമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നീ യുദ്ധം ചെയ്യുക, പക്ഷെ അതെങ്ങനെ ചെയ്യണം? നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നിനക്ക് എന്താണ്, അതിന്റെ കർമ്മഫലങ്ങളൊന്നും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെയാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്, നീ എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിക്കാലും, എന്ത് ദാനം കൊടുത്താലും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? അതെല്ലാം നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാ പറയണത്. എന്ത് ചെയ്യുന്നതും നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ്, നിനക്കതിന്റെ ഫലങ്ങള്, അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളത് പറയാണ് ഭഗവാൻ. അപ്പൊ ഏതൊരു സന്ദർഭത്തിലും നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം നമ്മളുടെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. നമ്മളുടെ ഓരോ കർമ്മത്തിലും ഓരോ പ്രവൃത്തിയിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ഓർക്കണം. എങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ കർമ്മഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന സമയത്തും, നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട്, ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഭഗവാൻ എടുത്ത് പറയാണ്. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഇതില് എനിക്ക് ആരോടും അസൂയില്ല, ഭഗവാൻ ആരോടും അസൂയില്ല. ഭഗവാൻ നമ്മുടെ അഭ്യുതകാംക്ഷിയാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. പക്ഷാപാതവും ഇല്ല ഭഗവാൻ. എല്ലാത്തിനെയും എങ്ങനെയാ കാണുന്ന ഭഗവാൻ? സമഭാവനയോടെയാണ് ഭഗവാൻ എല്ലാവരെയും കാണുന്നത്. പക്ഷേ ഭക്തി പുരസരം സ്നേഹത്തോടെ ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അയാള് ഭഗവാന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അപ്പൊ ഏതൊരു സമയത്തും ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഭഗവാൻ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് ഭഗവാന് പ്രിയപ്പെട്ടവരായിരിക്കും. ഇത്രയും കൂടി ഒന്ന് എല്ലാവരെയും സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. ആരോടും പക്ഷാപാതം ഇല്ലെന്ന് പറഞ്ഞാലും എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ ഒരു ചെറിയൊരു പ്ലസ് അവർക്ക് കൂടുതലുണ്ടാവില്ല. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ, നമ്മളെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക, നമ്മളെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, എങ്ങനത്തെ ഒരു വ്യക്തികളെ നമ്മളും എന്തെങ്കിലും വരുമ്പോ പെട്ടെന്ന് അവരായിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത് അല്ലെ. അപ്പൊ അവരെ പറ്റി നമ്മൾ ചിന്തിക്കും. അത് തന്നെയാണ് ഭഗവാനും പറയുന്നത്. ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാഭേദമില്ല, എല്ലാത്തിനോടും സമഭാവനയാണ് ഉള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണോ എന്നെ എപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും, അയാൾ എന്റെ സുഹൃത്തുമായിരിക്കും, അവൻ എന്നിൽ അധിവസിക്കുന്നു എന്നാ പറഞ്ഞ. അപ്പൊ അവര് ഭഗവാനിൽ അധിവസിക്കുന്നു പറഞ്ഞ. അപ്പൊ പ്രത്യേകം ആരിലും ഭഗവാന് പ്രത്യേകത ഒന്നും ഇല്ല എന്ന് പറഞ്ഞാലും എപ്പോഴും ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവര് ഭഗവാന് കുറച്ചുകൂടി പ്രിയപ്പെട്ടവരാണ്, ഒരു പടി മുന്നിലാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അവര്. അപ്പൊ നമ്മളെല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവരാവാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. കാരണം ഭഗവാൻ പറയുന്നുണ്ട് ആരോടും എനിക്ക് അസൂയില്ല, പക്ഷാപാതവും ഇല്ല, സംഭാവനയാണ് ഉള്ളതെന്ന് പറഞ്ഞാലും ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നവരോട് ഭഗവാൻ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ഭഗവാന് ആവാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കാം. അപ്പി സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഒരാള് അത്യന്തം ഹീനമായിട്ടുള്ള എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ പോലും ഭക്തിപൂർവ്വം സേവനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭക്തി പുരസ്സരം ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാല് അയാളെ നമ്മൾ ആരായിട്ട് കാണണം എന്ന് പറയുന്നത്? സാധുവായിട്ട് തന്നെ കരുതണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അയാളെ ശ്രേഷ്ഠനായിട്ട് കാണണം തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് പിന്നീട് ആ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്തെങ്കിലും നമ്മള് എന്താ പറയാ ദുഷ്കർമ്മം ചെയ്തു പോയി, എന്തെങ്കിലും കാരണം കൊണ്ട് കാരണം കൊണ്ട് സാഹചര്യം കൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നാൽ പോലും
അയാളെ സാധുവായിട്ട് കാണണമെന്ന് പറയുന്നത്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക്, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? ഹീനകൃത്യങ്ങള്, ദുഷ്കൃത്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചിലപ്പോ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം, എന്തെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടായിരിക്കും അവർക്കത് ചെയ്യേണ്ടി വരുന്നത്. എങ്കിലും അവരെ സാധുവായിട്ട് തന്നെ കാരണം അവര് തന്റെ ദൃഢവിശ്വാസം കൊണ്ട് അവർ ശരിയായി വരുന്ന പറഞ്ഞു. അതുപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അവരെന്താണ് അവരെ സാധുവായിട്ട് നമ്മൾ കരുതണമെന്ന് ഭഗവാനോട് എടുത്തു പറയാണ്. ഒരു വ്യക്തി പതിതനായി പോയാലും ഉള്ളഴിഞ്ഞ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ഹൃദയസ്ഥനായ ഭഗവാൻ അയാളെ വിശദീകരിച്ച് മാപ്പ് കൊടുക്കുമെന്ന് ഭാഗവതത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തി ഇപ്പൊ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ തന്നെ അതിനുശേഷം ഉള്ളഴിഞ്ഞ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ വ്യക്തിയെ പരിശുദ്ധീകരിച്ചെടുക്കുന്ന പറയണം, വിശുദ്ധീകരിച്ച് മാപ്പ് കൊടുക്കുന്ന പറയണം. പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു യോഗിയെ പോലും ബാധിച്ചേക്കാവുന്ന വിധം കരുത്തുറ്റതാണ് എന്ത്? ഈ ഭൗതിക മാലിന്യം യോഗി ആയിരുന്നാൽ പോലും അവരെ പോലും ബാധിക്കുന്നതാണ് ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങള്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭം കൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ വീഴ്ചകൾ സംഭവിച്ചാൽ തന്നെ അത് പരിഹരിക്കാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. അതിന് ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനത്തിന് ഇതിനെല്ലാം സാധിക്കുമെന്ന് ഭഗവാനോട് പറയാണ് നമുക്ക്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തി ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പ്രഖ്യാപിക്കാൻ പറയാണ്. അർജുനന്റെ അടുത്ത് പറയാണ്, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേടുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരെ വേഗത്തിൽ എന്ത് ചെയ്യാണ്? ധാർമ്മികനായി മാറുന്നു എന്ന് മാത്രമല്ല, അവരെന്ത് സംഭവിക്കാണ്? ശാശ്വതമായിട്ട് അവർക്ക് ശാന്തി നേടാണ് ചെയ്യുന്നത്. പിന്നെ എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുനനോടാണ് പ്രഖ്യാപിക്കാൻ പറയുന്നത്. ഭഗവാൻ അല്ലാതെ അവിടെ പ്രഖ്യാപിക്കുന്നത്. ആരാണ് പ്രഖ്യാപിക്കുന്നത്? അർജുനനെ കൊണ്ടാണ് പ്രഖ്യാപിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭക്തന്മാരുടെ വാക്ക് ആരൊരിക്കലും തെറ്റിക്കില്ല, ഭഗവാൻ തെറ്റിക്കില്ല. ഭക്തൻ എന്ത് പറഞ്ഞാലും അത് ആരനുസരിക്കാണ്? ആരത് നടപ്പിലാക്കാൻ ശ്രമിക്കും? ഭഗവാൻ അത് നടപ്പിലാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, നീ എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് നീ കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഭഗവാനെ വിശ്വസിച്ചു കഴിഞ്ഞാല് ഭഗവാൻ ഒരിക്കലും അവർക്ക് നാശത്തിലേക്ക് അവരെ നയിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയണം. ഉറപ്പിച്ച് നീ പ്രഖ്യാപിക്കുന്ന പറയുന്ന കുന്തിപുത്രനോട്, അർജുനനോട്. കാരണം ഭഗവാന്റെ വാക്കുകള്, ഭക്തൻ പറഞ്ഞ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമേ ഭക്തി പ്രണശ്യതി എന്ന് പറയുന്നത്. നമേ ഭക്തി പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യോപാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാംഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആശ്രയിക്കുന്നവർ ആരായിക്കോട്ടെ, അധമകുലത്തിൽ പിറന്ന സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായിരുന്നാലും പരമപദം പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് എന്തായാലും എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. ഭഗവാനെ വിശ്വസിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുന്ന പറയണത്? പരമപദം പ്രാപിക്കുമെന്ന് ഭഗവാൻ എടുത്തു പറയാണ്. മന്മനാഭവമത്ഭക്തി മന്മനാഭവമത്ഭക്ത മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സംയുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും എന്നെ പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എന്താ ഭഗവാൻ പറയുന്നത്? മന്മനാഭവ മത്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ എന്തൊക്കെ പറയണത്? ഒന്ന് ഭഗവാനെ തന്നെ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യാം.
ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ നീ തീർച്ചയായിട്ടും ആരെ പ്രാപിക്കാൻ സാധിക്കും? നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.